ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എൻ്റെ ഈ ഫ്രിഡ്ജിൻ്റെ കോലം കണ്ടില്ലേ? അപ്പോൾ ഇതൊന്നും ഒരുക്കാൻ വിചാരിച്ചു. കുറച്ച് ദിവസമായിട്ട് ഫ്രിഡ്ജ് നേരെ ഉണ്ടായിട്ട് അപ്പോൾ ഫ്രിഡ്ജ് നേരാക്കിയിട്ടാകുമ്പോൾ നമ്മളിങ്ങനെ എല്ലാം കഴുകിയിട്ടായിട്ട് എല്ലാം ഒന്ന് സെറ്റ് ആക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അയച്ച് കണ്ടതിൻ്റെയൊക്കെ കുറച്ച് ക്ഷാമമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാം. ഇനി ഞാൻ പണ്ട് ഉള്ളിൽ നിന്നിട്ട് ഇത്രയൊക്കെ അല്ലേ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ എന്തായിട്ട് വീഡിയോ ഇടുന്നത് അതിൻ്റെ ചാനലൊന്ന് ക്രിയേറ്റ് ആക്കിയിട്ടായിട്ട് വെറുതെ ഇങ്ങനെ വെച്ചിട്ടും ഒരു ഗുണമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കാണിക്കുക വെച്ചാൽ അപ്പോൾ എല്ലാം ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി അതിലുള്ള സാധനം അല്ല ഫസ്റ്റ് ഇപ്പോൾ അതിൻ്റെ സാധനമെല്ലാം എടുക്കുന്നത് വോയിസ് ഓവർ എടുക്കുന്നതുകൊണ്ട് എന്ത് ചെയ്തത് നിങ്ങൾക്ക് തന്നെ ഒരു എത്തും പിടിയില്ല. അപ്പോൾ ഫസ്റ്റ് അതെല്ലാം തോർത്തി കഴുകി പിന്നെ എല്ലാം ആയിട്ട് പിന്നെ അതിൻ്റെ ഓരോരോ പാത്രം ഓരോരോ സ്ഥലത്ത് വെക്കുകയാണ്. ഇതാണ് ഏറ്റവും കൺഫ്യൂഷനുള്ളത്. ഏതെല്ലാം സാധനം ഇടലുണ്ടായെന്ന് നമുക്കറിയാതെ ഇങ്ങനെ ഞാൻ എവിടെ വെക്കേണ്ടത് അതിൽ തിരിച്ച് മറിച്ചെല്ലാം ഇങ്ങനെ നോക്കുന്നത് നിങ്ങൾക്കറിയാം. പിന്നെ എന്താ അതെല്ലാം വെച്ചിട്ടായിട്ട് ഓരോരോ സാധനം ഓരോരിടത്തായിട്ട് നമുക്ക് സെറ്റാക്കാം. വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ഫസ്റ്റ് ആയിട്ടെല്ലാം കാണിക്കുന്നതാണ്. ചെയ്യുമ്പോൾ കുറച്ചൊക്കെ പണിയുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ ഇടയിൽ ക്യാമറ ഓഫാക്കി പിന്നെ അതിൽ ക്യാമറ ഓൺ ചെയ്ത് അങ്ങനെ കുറേ പണിയെല്ലാം ആഡ് ചെയ്തെടുത്തോണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് സെറ്റാക്കാം. എന്നിട്ട് ഇനി നമുക്ക് സാധനം വെക്കാം. എന്താ ഞാൻ ആദ്യം വെക്കുന്നത്? തക്കാളി എടുത്തിട്ട് ഇതിൽ വെച്ച് പിന്നെ ഉള്ളിയെല്ലാം വേറെ രീതിയിലല്ലേ നമ്മൾ വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കല്ല ഉള്ളിയൊന്നും പിന്നെ ആരും വെക്കുന്നുണ്ടെന്ന് നമുക്ക് ഇങ്ങനെ അറിയില്ല. പിന്നെ ഇത് സാമ്പാർ സെറ്റാണ്. പിന്നെ അതിൻ്റെ മുകളിൽ അത് ഫുള്ള് സാമ്പാർ സെറ്റ് തന്നെ. പിന്നെ മുകളിൽ കക്കിരിക്ക എടുത്തിട്ട് വെച്ച് പിന്നെ അത് മറ്റേ ഇതില്ലെന്ത് കൊള്ളി ഇവിടെ കൊള്ളി എന്ന് പറയും അത് അതിനപ്പുറത്ത് വെച്ച് അതിൻ്റെ കക്കിരിക്ക എടുത്തിട്ട് അവിടെ വെച്ച് പിന്നെ എന്തെടുക്കുന്നത് ഞാൻ നോക്കുന്നത് എന്ത് വെക്കുന്നു എന്നുള്ള ഞാൻ ഇത് മാങ്ങ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കുറേ ആൾ മൂടിയിട്ടെല്ലാം വെക്കണം എന്നിട്ട് ഫുഡൊന്നും അങ്ങനെ വെച്ചിട്ടാണ് പറയലുണ്ട്. ഇത് മുന്തിരിയാണ് വെച്ചത്. പിന്നെ ഇതിൻ്റെ താഴെ ഒരു ഇത് കാണുന്നത് ഇത് കറ എന്നല്ല കുറച്ചൊരു ഇത് നമ്മൾ പഴയ ഫ്രിഡ്ജ് വാങ്ങിയല്ല അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇതാണ് കാണുന്നത്. പിന്നെ ഇത്ര കഴിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ എന്ത് ചെയ്യുന്നത് അതങ്ങനെ വെച്ച് പിന്നെ ഇവിടെ ഞാൻ ഈ ഡോറിൻ്റെ സൈഡെല്ലാം ഇങ്ങനെ മസാലപ്പൊടി ഉണ്ടാവല്ലോ അവിടെ നിന്നില്ല വെച്ചാൽ പിന്നെ ബേക്കിങ്ങിൻ്റെ ഇതില്ലേ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡ പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മസാലപ്പൊടിയെല്ലാം വെക്കുന്ന മന്തി മസാല പിന്നെ കസ്റ്റർഡ് പൗഡർ അങ്ങനത്തെ എല്ലാം അവിടെ വെച്ച് പിന്നെ ടൊമാറ്റോ സോസും പിന്നെ സർവത്താക്കുന്ന കളറിലെ അതും പിന്നെ ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സിൽ അതിൽ വെച്ചത് മറ്റേ ചക്കരയില്ലേ അത് ഇട്ടിട്ട് അതിൽ വെച്ചിന്. പിന്നെ ഇപ്പോൾ വെച്ചെന്താ ചെറുപുളി എടുത്തിട്ടായിട്ട് വെച്ച് പിന്നെന്തേ അതല്ല ഇത് മറ്റേ പയർ കടല അങ്ങനത്തെ അതാ ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സ് കൊണ്ട് നമുക്ക് അതൊക്കെ ഒരു ഗുണമുണ്ട്. പിന്നെ ഉള്ളത് അച്ചാറ് പിന്നെ മോര് പിന്നെന്താ അത് പരിപ്പുണ്ടായതിൻ്റെ മുകളിൽ അങ്ങനെ വെച്ചാൽ അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചാൽ ലാസ്റ്റത്തെ ഒരു ലുക്ക് ഇതാണ്. സ്ഥലം പിന്നെ ഉണ്ട് ഫ്രിഡ്ജിൽ വെക്കാൻ സാധനം ഒന്നുമില്ല. പുതിന ഇല ഞാൻ എവിടെയെങ്കിലും വെച്ചിന് ഇതിൽ കാണുമ്പോൾ എന്ന് പറയുന്നത് ഇതെപ്പോൾ വെച്ചെന്നുള്ളത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പറയാൻ വിട്ടുപോയി. എല്ലാം ഫാസ്റ്റ് ഇതാക്കിയല്ല അല്ലാതെ ഇത് നിങ്ങൾ സംവിധാനത്തിൽ സ്പീഡാക്കാതെ സ്ലോയിൽ കാണിക്കുന്ന കുറേ ടൈം എടുക്കും. പിന്നെ ഇതിൻ്റെ ഡോറിൻ്റെ മോൾ സൈഡിൽ മറ്റേ ഇതെല്ലാം വെച്ചിട്ട് ഞാൻ എസെൻസ് എല്ലാം ബട്ടർ സ്കോച്ചിൻ്റെ എസെൻസും പിന്നെ വാനില എസെൻസ് അങ്ങനെയുള്ളതാണല്ലോ. ഇത് പാൽ വെച്ചതാണ് ഫ്രീസറിൽ. ഇത് പൊട്ടിച്ച പാൽ ഇങ്ങനെ വെച്ച് തേങ്ങാവും വെച്ച് പിന്നെ ഈത്തപ്പഴം ഉണ്ടായത് താഴെ വെച്ചത് ഇപ്പം ഇങ്ങനെ ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. പിന്നെ തേങ്ങ മുകളിൽ വെക്കുന്ന എന്തെങ്കിലും പെട്ടെന്നൊന്നും ഇതാകുന്നില്ല. താഴെയാകുമ്പോൾ നമുക്ക് ശരിയാകുന്നില്ല. കുറേ ആൾ കവറിലിട്ടിട്ട് അങ്ങനെ വെക്കുന്നത് നേരാണെന്നല്ല പറഞ്ഞു. ഞാനിനി അങ്ങനെ ഫ്രീസറിൽ വെച്ച് ഇപ്പം ഇത് വേറെ ഒരു അച്ചാറുണ്ട് ഇത് എടുത്തിട്ട് ഫ്രിഡ്ജിലൊക്കെയാണ്. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് കാണിച്ചതാണ്. പിന്നെ മുസ്തുൻ അച്ചാർ എന്ന് പറഞ്ഞ ചെയ്യലാണ് എത്ര ഒരിക്കൽ വാങ്ങുമ്പോൾ ഒരു 1-1.5 തരം അച്ചാറൊക്കെ വാങ്ങും. പിന്നെന്താ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഞാൻ ഓരോരോ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇപ്പോൾ ഇത്ര സമയം നോക്കിയതിന് താങ്ക്സ് ഫോർ വാച്ചിങ്.